മയ്യനാട് പഞ്ചായത്ത് വക ഷോപ്പിംഗ് കോംപ്ലക്സിൽ കഴിഞ്ഞ 38 വർഷമായി വ്യാപാരം ചെയ്യുന്ന ആളാണ്. ഞാനിരിക്കുന്ന ഈ കെട്ടിടത്തിൻ്റെ ഈ ഒരു പോർഷൻ ഒഴികെ ബാക്കി എല്ലാ ഭാഗവും എപ്പോഴും തകർന്നു വീഴാവുന്ന നിലയിലാണ് ഇത്. കഴിഞ്ഞ 4-5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പഞ്ചായത്ത് അധികാരികളെ പലപ്പോഴും ബോധ്യപ്പെടുത്തിയിട്ടുള്ളതുമാണ്. അവരത് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ മെയിൻ്റനൻസ് പോലും നടത്തിയില്ലേ? ഇതുവരെ യാതൊരു വിധത്തിലുള്ള മെയിൻ്റനൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ കിഴക്കേ അറ്റത്ത് ഓരോ ഭാഗവും ഓരോ ദിവസവും അടർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. പല വാഹനങ്ങളുടെ പുറത്ത് വീണ് വാഹനങ്ങൾക്ക് തകരാറുകളും കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. ആളുകൾ ജീവഭയം കൊണ്ട് ഓടിമാറിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏത് നിമിഷവും ഇതിൻ്റെ ഒരു ഭാഗം തകർന്ന് നിലത്ത് വീഴാവുന്ന സ്ഥിതിയിലാണ്. ഈ താഴെയൊക്കെ ഒരുപാട് കടകളുണ്ടല്ലോ. താഴെ ഭാഗത്തുള്ള കടകളും എല്ലാവരും ഇന്നിപ്പം ഭയന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മാർക്കറ്റിനകത്ത് സൗകര്യവും വളരെ കുറവാണ്. രസാവകമായ ഒരു കാര്യമുണ്ടെന്ന് പറയുന്നത് 2019 COVID-19 വന്ന സമയത്ത് പോലും ഈ പഞ്ചായത്ത് 1 മാസത്തെ വാടക പോലും കുറച്ചു തരാൻ തയ്യാറായില്ല. വാടക ദിശയുള്ളവർക്ക് പലിശ സഹിതമാണ് തുകയടച്ച് അവരൊരു രസീത് കൈപ്പറ്റിയത്. അങ്ങനെയുള്ള കാര്യമാണ്. യാതൊരു വിധത്തിലുള്ള മെയിൻ്റനൻസും പഞ്ചായത്ത് ചെയ്യുന്നില്ല എന്നുള്ള ഒരു സത്യം. ഡേഞ്ചറായി നിൽക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഇതിനകത്തോട്ട് കയറുന്നതിന് വളരെ പ്രയാസകരമായ ഒരു സന്ദർഭത്തിൽ കൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇത് എന്തെങ്കിലും ഒരു നടപടി ഇതിന് സ്വീകരിച്ചില്ലെങ്കിൽ ഈ ബിൽഡിങ് മുഖാന്തരം ഒരു വലിയ നാശനഷ്ടം മയ്യനാടിനുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ഒരു അഭിപ്രായം. ഈ അവസരത്തിൽ ഞാൻ പറയുന്നു.